ப்ரோ ஒரே நிமிஷங்க. இது யூடியூப் சேனல்லேருந்து வரோம். இது எந்த ஊருங்க? கோயம்புத்தூர். கோயம்புத்தூர். எந்த இடம் இருக்கு? இந்த இடம் பேர் என்னங்க? உக்கடம். உக்கடம். குப்படத்தில் இருக்கும். கோயம்புத்தூர் குப்படத்தில் இருக்கும். கிட்டவா கிட்டவா வா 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 கோயம்புத்தூர் குப்படத்தில் இருக்கும். இந்த குப்படத்துல இருந்து என்ன இருக்குங்க இங்கே ஃபேமஸு? കുഴപ്പമില്ല അങ്ങനെ പോകും. അങ്ങനെ പോകും. മലയാളമോ? അങ്ങനെ പോകും. മലയാളമോ? മലയാളം പറയണ മലയാളം പറയും സംസാരിക്കടാ. സംസാ കൊണ്ടോ പോണ്ട കുപ്പടത്തിൽ என்ன? ഉക്കടത്തില് ഇങ്ങനെ ഒരു സത്തമാ പറയോ? സത്തം. കുപ്പടത്തില് ഉക്കടത്തില് ഇങ്ങനെ ഇങ്ങനെ പോകും ഞാൻ. അപ്പൊ ഉക്കടത്തില് ഇങ്ങനെ പോകും. ഉക്കടത്തിൽ എങ്ങനെ സമ്മറാക്കി സമ്മാനിച്ച് അണച്ചാം സംസാരി കല്യാണം കണ്ണ് കാഴ്ചയിൽ മനസ്സിലായോ? ഒരു ഇരിക്കണക്ക് ഇത് എന്നതാണ് ഇരിക്കടുത്ത് ரொம்ப குடும்பம் അങ്ങനെ അങ്ങനെ ഇങ്ങനെ என்ன ஸ்பெஷல்?